Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുതിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ അധ്യായം 3 കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ്. അതിൽ ഭഗവാന്റെ 22 അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഓർമ്മയുണ്ട് എല്ലാവർക്കും? പേര് മാത്രം ഒന്ന് വേഗം പറയാവോ? കുമാരന്മാർ, വരാഹം, നാരദൻ, കപില ഭഗവാൻ, ഋഷഭരാജാവ്, പൃഥ്വിരാജാവ്, കൂർമ്മവതാരം, ഭൃഗുപതി, ശ്രീരാമൻ, ബലരാമൻ, ശ്രീബുദ്ധൻ, കൽക്കി വരെ എത്തില്ലേ അവതാരം? അപ്പൊ നമ്മൾ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് കണ്ടു. ഇനി എന്താ പറഞ്ഞത്? ഭഗവാൻ എന്നിട്ട് എന്താ പറഞ്ഞത്? ഭഗവാന്റെ അവതാരങ്ങൾ ഇനിയും ഉണ്ട് അല്ലെ? ഇപ്പൊ ഈ പറഞ്ഞ ഇത്രയും കൂടാതെ പിന്നെയും കുറച്ച് അവതാരങ്ങളെ പേരും കൂടി അതിൽ പറഞ്ഞു നമ്മള്. എന്നിട്ട് പറഞ്ഞു ഇനിയും ഉണ്ട്, പക്ഷെ എന്താണത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത്രയും എന്താ പറയുന്നത്, തിരമാല പോലെ അവതാരങ്ങൾ ഉണ്ടെന്നാ പറയുന്നത് അല്ലെ? ഭഗവാന്റെ ഇത്രയും അവതാരങ്ങൾ ഉണ്ട്. അതിലിപ്പോ ഇത്രയും പേര് നമുക്ക് മനസ്സിലായി. പിന്നെ കൃഷ്ണഗർഭൻ പേര് പറഞ്ഞല്ലോ, പിന്നെയും പറഞ്ഞു കൃഷ്ണഗർഭനായിട്ട് അവതരിക്കുന്നുണ്ട് ഭഗവാൻ, ഹൈഗ്രീവനായിട്ട് അവതരിക്കുന്നുണ്ട് ഹരിഹാം, പിന്നെ വിഭു, സത്യസേനൻ, വൈകുണ്ഠൻ, സാർവഭൗമ, അങ്ങനെ കുറെ പിന്നെയും പറയുന്നുണ്ട്. പൂർണ്ണശക്തിയിലെ അംശങ്ങളുടെ അംശത്തിന്റെ ഇതുമായിട്ടും അവതരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ കുറെ ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. നമ്മളതില് കുറച്ച് മാത്രമാണ് നമുക്കും ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതേ ചായംശകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഏതേ ചായംശകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ചൊല്ലിക്കോളൂ. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം.
ഇന്ദ്രാരി വ്യാകുലം ലോകം പ്രളയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. വായിച്ചു വിവർത്തനം വായിച്ചു. ഹരേ കൃഷ്ണ. നമുക്ക് ഇനി നോക്കാം. ഇവിടെ എന്താ പറഞ്ഞത്? മുകളിൽ പ്രതിപാദിച്ച സർവ്വ അവതാരങ്ങളും പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളോ പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളാണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നാസ്തികന്മാർ എപ്പോഴൊക്കെ പ്രശ്നമുണ്ടാക്കുന്നുവോ അപ്പോഴൊക്കെ ഭൂമിയിൽ അവതരിക്കുകയും ആസ്തികരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്നലെ വായിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ വിശേഷ ഉദ്ധരണി ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനെ മറ്റ് അവതാരങ്ങളിൽ നിന്നും വേർതിരിച്ച് കാണിക്കുന്നു. ഈ പറഞ്ഞ ഒരു ഉദ്ധരണിയിൽ, അതായത് ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? അവതാരങ്ങളും പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളോ പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളാണ്. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. എപ്പോഴൊക്കെയാണോ അധർമ്മം വരുന്നത്, അതല്ലെങ്കിൽ നാസ്തികർ എപ്പോഴൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, അപ്പോ ആസ്തികരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഭൂമിയിൽ അവതരിക്കുന്നു എന്നുള്ള ഈ ഉദ്ധരണി പരമദിവ്യോത്തമ പുരുഷനെ മറ്റുള്ള അവതാരങ്ങളിൽ നിന്ന് വേർതിരിച്ച് കാണിക്കുന്നു. അദ്ദേഹത്തെ അവതാരങ്ങളുടെ മധ്യേ ചേർത്തിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താണ് അവതാരമായിട്ടല്ല കാണിച്ചിരിക്കുന്നത്, അവതാരങ്ങളുടെ മധ്യേ ചേർത്തിരിക്കണം. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ അഹേതുകമായ കൃപയാൽ സ്വയം അതീന്ദ്രിയ ധാമത്തിൽ നിന്ന് അവരോഹണം ചെയ്തിരിക്കുന്നു. ഹരേ കൃഷ്ണ. മാതാജി ഒന്ന് ലിങ്ക് പോസ്റ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു വണ്ണാരാണ് വിളിക്കുന്നത്, സംശയമുണ്ട്. ഹരേ കൃഷ്ണ. പോസ്റ്റ് ചെയ്തു മാതാജി, ഇപ്പൊ ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. അഹേതുകമായ കൃപയാൽ സ്വയം അതീന്ദ്രിയ ധാമത്തിൽ നിന്നും അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അഹേതുകമായ കൃപ കൊണ്ട് സ്വയം അതീന്ദ്രിയ ധാമത്തിൽ നിന്നും അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. അവരോഹണം ചെയ്യാന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ അതീന്ദ്രിയ ധാമത്തിൽ നിന്ന് ഇറങ്ങി വരാണ് ചെയ്യുന്നത്, അല്ലെ? അതീന്ദ്രിയ ധാമം ഭൗതിക ലോകത്തിന്റെ മുകളിലാണ്. അപ്പൊ അവിടെ നിന്ന് ഇറങ്ങി വരാണ് ഭഗവാൻ ചെയ്യുന്നത്. അവരോഹണം ചെയ്യുന്നവൻ എന്നാണ് അവതാരത്തിന് അർത്ഥം. അപ്പൊ അവതാരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അവരോഹണം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. സവിശേഷമായ ദൗത്യ നിർവഹണത്തിനായി ഭഗവാന്റെ സർവ്വ അവതാരങ്ങളും ഭഗവാൻ സ്വയവും ഭൗതിക ലോകത്തിലെ വ്യത്യസ്ത ഗ്രഹങ്ങളിൽ വിഭിന്ന ജീവിവർഗങ്ങളിൽ അവരോഹണം ചെയ്ത് അവതരിക്കുന്നു. അപ്പൊ സവിശേഷമായ ദൗത്യ നിർവഹണത്തിനായിട്ട്, ഒരു പ്രത്യേക ദൗത്യത്തിനായിരിക്കും ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും വരുന്നത്. ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളായിട്ട് വിസ്തരണങ്ങളായിട്ട് വരും, അല്ലെങ്കിൽ ഭഗവാന്റെ അംശങ്ങളായിട്ടൊക്കെ അവതരിക്കും. ഇതിന്റെയൊക്കെ കാരണം എന്താണ്? എന്തെങ്കിലും ഒരു സവിശേഷമായ ഒരു ദൗത്യം നിർവഹിക്കാനായിട്ട് ആയിരിക്കും ഭഗവാൻ വിഭിന്ന ജീവിവർഗങ്ങളിൽ അവരോഹണം ചെയ്ത് അവതരിക്കുന്നത്. ചിലപ്പോൾ ഭഗവാൻ സ്വയം ആഗതനാകുന്നു, മറ്റു ചിലപ്പോൾ ഭഗവാന്റെ വ്യത്യസ്ത പൂർണ്ണാംശങ്ങളും അല്ലെങ്കിൽ പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളോ അല്ലെങ്കിൽ ഭഗവാനാൽ അധികാരപ്പെടുത്തപ്പെട്ട ഭഗവാന്റെ പാർത്ഥക്യ ഘടകങ്ങൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ ഈ ഭൗതിക ലോകത്തിൽ സവിശേഷമായ കൃത്യനിർവഹണത്തിന് അവരോഹണം ചെയ്യുന്നു. അപ്പൊ ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ഭഗവാന്റെ പൂർണ്ണാംശങ്ങളായിട്ട്, അല്ലെങ്കിൽ പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളായിട്ട്, അല്ലെങ്കിൽ ഭഗവാൻ അധികാരപ്പെടുത്തിയിട്ടുള്ള ഭഗവാന്റെ പാർത്ഥക്യ ഘടകങ്ങളായിട്ട്, അതായത് ഭഗവാന്റെ ഒരു ചെറിയൊരു ശക്തി കൊടുത്തിട്ട് അവരെന്ത് ചെയ്യാണ്? അത് പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ട് ഈ ഭൗതിക ലോകത്തില് കൃത്യനിർവഹണത്തിന് വേണ്ടിയിട്ട് അവരോഹണം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിപ്പോ ശ്രീരാമസ്വാമിനെ നമുക്ക് മനസ്സിലാവും അത് ഭഗവാന്റെ അവതാരം. ഇപ്പൊ ചിലത് നമുക്ക് മനസ്സിലാകില്ല അത് ഭഗവാന്റെ അവതാരമാണെന്ന്. അതാണ് പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തില് കൃത്യനിർവഹണത്തിന് അവരോഹണം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഭഗവാൻ സർവസമ്പന്നനും സർവ ശൗര്യനും സർവശൗര്യനും സർവകീർത്തിമാനും സർവസൗന്ദര്യകനും സർവവിജ്ഞാനിയും സർവപരിത്യാഗിയുമാണ്. പൂർണ്ണ അംശങ്ങളിലൂടെയോ പൂർണ്ണ അംശത്തിന്റെ അംശങ്ങളിലൂടെയോ ഒരു മിനിറ്റ് ഇത് പിന്നെ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ചിലപ്പോൾ ഭഗവാൻ മറ്റ് ഭഗവാന്റെ അംശങ്ങൾ ഭൗതിക ലോകത്തിൽ ഭഗവാൻ യഥാർത്ഥത്തിൽ ഭഗവാൻ സർവസമ്പന്നനും സർവശൗര്യനും സർവകീർത്തിമാനും സർവസൗന്ദര്യനും സർവവിജ്ഞാനിയും സർവപരിത്യാഗിയുമാണ്. അപ്പൊ ഭഗവാന്റെ എന്താ പറയുക ഗുണങ്ങൾ പറയല്ലേ. യഥാർത്ഥത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? സർവസമ്പന്നനാണ്, സർവശൗര്യനാണ്, സർവകീർത്തിമാനാണ്, സർവസൗന്ദര്യകനും സർവവിജ്ഞാനിയും സർവപരിത്യാഗിയുമാണ്. പൂർണ്ണ അംശങ്ങളിലൂടെയോ പൂർണ്ണ അംശത്തിന്റെ അംശങ്ങളിലൂടെയോ അവയൊക്കെ ഭാഗികമായി പ്രത്യക്ഷമാകുമ്പോൾ ആ സവിശേഷ കർമ്മ നിർവഹണത്തിനായി ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളുടെ പ്രാദുർഭാവം ആവശ്യമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെവിടെ പറഞ്ഞു? പൂർണ്ണ അംശങ്ങളിലൂടെയോ പൂർണ്ണ അംശത്തിന്റെ അംശങ്ങളിലൂടെയോ അവയൊക്കെ ഭാഗികമായി പ്രത്യക്ഷമാകുമ്പോൾ എന്താണ് ആ സവിശേഷ കർമ്മ നിർവഹണത്തിനായിട്ട് ആ ഒരു പ്രത്യേക ഒരു ദൗത്യം നിർവഹിക്കാനായിട്ടും ആയിരിക്കും ഭഗവാന്റെ ആ അംശമായിട്ട് അല്ലെങ്കിൽ പൂർണ്ണാംശമായിട്ട് അല്ലെങ്കിൽ ഭഗവാൻ സ്വയം അവതരിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളുടെ പ്രാദുർഭാവം ആവശ്യമാണെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏത് ശക്തിയാണ് ആവശ്യമുള്ളത് ആ ശക്തിയാണ് അവരിലേക്ക് എത്തുന്നത്. ഇപ്പൊ ഭഗവാന്റെ സൗന്ദര്യമാണ് ആവശ്യമെങ്കിൽ ആ ശക്തിയായിരിക്കും, വിജ്ഞാനമാണെങ്കിൽ ആ ശക്തിയായിരിക്കും. അങ്ങനെ ഭഗവാന്റെ ഏതാണോ ആവശ്യം അതാണ് അവരിലേക്ക് നൽകുന്നത്, അവർക്ക് കിട്ടുന്നത്. ഒരു മുറിയിൽ ചെറിയ വൈദ്യുതി വിളക്ക് പ്രകാശിക്കുന്നുവെങ്കിൽ വിദ്യുച്ഛക്തി കേന്ദ്രത്തിൽ ആ ചെറിയ വൈദ്യുതി വിളക്ക് പ്രകാശിക്കാൻ തക്ക മാത്രം വൈദ്യുതി ഉൽപാദനമേ ഉള്ളുവെന്ന് അതിനർത്ഥമില്ല. അതേ വിദ്യുച്ഛക്തി കേന്ദ്രത്തിന് അതിവിപുലമായ വ്യവസായശാലയിലെ യന്ത്രങ്ങളെ വിപുലമായ വോൾട്ടേജിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നു. അതുപോലെ ഭഗവത് അവതാരങ്ങൾ പരിമിതമായ ശക്തി മാത്രമേ പ്രദർശിപ്പിക്കാറുള്ളൂ. എന്തെന്നാൽ ആ പ്രത്യേക ദൗത്യത്തിന് അത്രമാത്രം ശക്തി മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ നമുക്കതിനൊരു ഉദാഹരണം പറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ നമ്മള് എന്താ പറയാ ഒരു ബൾബ് പ്രകാശിക്കാനായിട്ട് എത്ര വൈദ്യുതി ആവശ്യമുണ്ടോ അത്ര മാത്രമേ അതിന് ആവശ്യമുള്ളൂ. പക്ഷെ നമുക്കറിയാം ഈ എന്താണ് ഇലക്ട്രിസിറ്റി കേന്ദ്രത്തില് അത് അതിൽ കൂടുതൽ വൈദ്യുതി അവിടെ ഉത്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരു ബൾബിന് എത്രയാണ് ആവശ്യമുള്ളത് അത്ര മാത്രമേ അതിന് അവിടെ കൊടുക്കേണ്ടി വരുന്നുള്ളൂ. ഇപ്പൊ വേറൊരു സ്ഥലത്ത് എന്താണ് വ്യവസായശാലയിൽ യന്ത്രം പ്രവർത്തിക്കാനാണെങ്കിൽ അതിൽ കൂടുതൽ വോൾട്ടേജ് അവിടെ ആവശ്യമാണ്. അപ്പൊ അവിടെ അതിനനുസരിച്ചായിരിക്കും കൊടുക്കുക. അപ്പൊ ഓരോന്നിനും എത്രയാണ് ആവശ്യമുള്ളത് അത് മാത്രമാണ് അവിടേക്ക് സപ്ലൈ ചെയ്തു പോകുന്നത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അവതാരങ്ങള്. ഭഗവാൻ അവതാരം എടുക്കുമ്പോ ഭഗവാന്റെ എത്ര ശക്തിയാണോ ആ അവതാരത്തിന് ആവശ്യമുള്ള ആ പ്രത്യേക ദൗത്യം നിർവഹിക്കാൻ എത്ര ശക്തി അല്ലെങ്കിൽ എത്ര കഴിവാണ് ആവശ്യമുള്ളത് അത് മാത്രമേ അവിടെ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ആ ഒരു പ്രത്യേക ദൗത്യത്തിന് അത്രേ വേണ്ടൂ. അതിന്റെ അർത്ഥം ഭഗവാന് ശക്തി ഇല്ല എന്നുള്ളതല്ല, ഭഗവാന്റെ ആ അവതാരത്തിന് ശക്തി ഇല്ല എന്നുള്ളതല്ല പറയുന്നത്. എന്താണ് ആ അവതാരത്തില് അത്ര ആവശ്യമുള്ളൂ. അപ്പൊ അത് മാത്രമേ അവിടെ പ്രദർശിപ്പിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ദൃഷ്ടാന്തമായി ഭഗവാൻ പരശുരാമനും നരസിംഹ ഭഗവാനും യഥാക്രമം ആജ്ഞാനിഷേധികളായ ക്ഷത്രിയരെ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്യുകയും മഹാശക്തനും നാസ്തികനുമായ ഹിരണ്യകശിപുവിനെ വധിച്ച് അസാമാന്യമായ ശൗര്യം പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഭഗവാന്റെ അവതാരമായിട്ടുള്ള പരശുരാമനും അതുപോലെ തന്നെ നരസിംഹ ഭഗവാനും എന്താണ് ശൗര്യമാണ് പ്രദർശിപ്പിച്ചത്. ഭഗവാന്റെ മഹാശക്തനും നാസ്തികനുമായിട്ടുള്ള ഹിരണ്യകശിപുവിനെ വധിച്ചുകൊണ്ട് നരസിംഹ ഭഗവാനും ക്ഷത്രിയരെ 21 പ്രാവശ്യം ഉന്മൂലനം ചെയ്തുകൊണ്ട് പരശുരാമനും ഭഗവാന്റെ അസാമാന്യമായ ശൗര്യം പ്രദർശിപ്പിച്ചു. അനിഷ്ടപരമായ തന്റെ പുരിക ചലനങ്ങൾ കൊണ്ട് മാത്രം അന്യഗ്രഹത്തിലെ ദേവന്മാരെ വിറപ്പിക്കത്തക്ക വിധം അതിശക്തനായിരുന്നു ഹിരണ്യകശിപു. ഹിരണ്യകശിപുവിനെ കണ്ടാൽ തന്നെ ദേവന്മാർക്ക് പേടിയായിരുന്നു, അത്രയും ശക്തിമാനായിരുന്നു അല്ലെ. അതിനാണ് ഭഗവാൻ നരസിംഹാവതാരം എടുത്തിട്ട് മനുഷ്യനല്ല എന്താ പറയാ മൃഗമല്ലാത്തൊരു രൂപത്തിൽ ഭഗവാൻ അവതരിച്ച് ഭഗവാന്റെ നഖങ്ങൾ കൊണ്ട് ആയുധം കൊണ്ട് വധിക്കാൻ സാധിക്കാത്ത നഖങ്ങൾ കൊണ്ടാണ് ഹിരണ്യകശിപുവിനെ വധിക്കുന്നത്. അപ്പൊ അത്രയും എന്താണ് പറയാ അഹങ്കാരിയായി ദേവന്മാരെ പേടിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? ഹിരണ്യകശിപു. പുരികത്തിന്റെ ചലനം കൊണ്ട് മാത്രം വിറപ്പിക്കാനായിട്ട് ആർക്ക് സാധിച്ചിരുന്നു? ഹിരണ്യകശിപുവിന് സാധിച്ചിരുന്നു. അത്രയും അതിശക്തനായിരുന്നു ഹിരണ്യകശിപു. ഭൗതിക അസ്തിത്വത്തിലെ ഉന്നതതല ദേവന്മാർ അതിശ്രേഷ്ഠരായ മനുഷ്യരെക്കാളും ആയുസ്സിലും സൗന്ദര്യത്തിലും സമ്പത്തിലും പരിച്ഛദങ്ങളിലും മറ്റെല്ലാ വിധത്തിലും 10 മടങ്ങ് മഹത്വമുള്ളവരാകുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ നമ്മൾ മനുഷ്യരെക്കാൾ 10 മടങ്ങ് എന്താണ് സൗന്ദര്യത്തിലായാലും ശക്തിയിലായാലും എല്ലാത്തിലും എങ്ങനെയാണ്? എല്ലാത്തിലും 10 മടങ്ങ് മഹത്വമുള്ളവരാണ് ദേവന്മാര് മനുഷ്യരെക്കാൾ 10 മടങ്ങ് മഹത്വമുള്ളവരാണ്.
ഉന്നതല ദേവന്മാര്. എന്നിരുന്നാലും അവർ ഹിരണ്യകശിപുവിനെ ഭയപ്പെട്ടു. എന്നിട്ട് പോലും അവർക്ക് ഹിരണ്യകശിപുവിനെ ഭയമായിരുന്നു. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ ഹിരണ്യകശിപു എത്ര പ്രബലനാണെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതുള്ളൂ. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ അപ്പൊ ഹിരണ്യകശിപുവിന്റെ എത്രയും എന്താണ് ആ ശക്തി ഉള്ള വ്യക്തിയായിരുന്നു നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്നിട്ടും നരസിംഹ ഭഗവാന്റെ നഖങ്ങളാൽ ഹിരണ്യകശിപു ചെറുഖണ്ഡങ്ങളായി ഛേദിക്കപ്പെട്ടു. അപ്പൊ എന്നിട്ട് പോലും ഭഗവാന്റെ നഖങ്ങൾ കൊണ്ട് ഹിരണ്യകശിപു എന്താണ് ചെറിയ ഖണ്ഡങ്ങളായിട്ട് ഛേദിക്കപ്പെട്ടു. ഭൗതികമായ ശക്തരായി ആർക്കും തന്നെ ഭഗവാന്റെ നഖബലത്തിനോട് കിടപിടിക്കാൻ സാധ്യമല്ലെന്നത് അർത്ഥമാക്കുന്നു. അപ്പൊ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം, ഭഗവാന്റെ നഖത്തിനോട് പോലും കിടപിടിക്കാനായിട്ട് ഭൗതികമായിട്ട് ശക്തരായ ആർക്കും സാധ്യമല്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാണ്. അതേപോലെ അവരുടേതായ പദവികളിൽ ശക്തിയുക്തം അവസ്ഥിതരായിരിക്കുന്ന ധിക്കാരികളായ രാജാക്കന്മാരെ വധിച്ചുകൊണ്ട് ജമദഗ്നൻ ഭഗവത് ശക്തി പ്രദർശിപ്പിച്ചു. അതുപോലെ തന്നെ ജമദഗ്നി എന്താ ചെയ്തത്? ശക്തികളിൽ അതിശക്തിയുക്തം പദവികളിൽ ശക്തിയുക്തം അവസ്ഥിതരായി ഇരിക്കുന്ന ധിക്കാരികളായ രാജാക്കന്മാരെ നമ്മൾ പറഞ്ഞു. എന്താണ്? ക്ഷത്രിയന്മാരെ വധിക്കാനായിട്ടാണ് ആര് അവതരിച്ചിട്ടുണ്ടായിരുന്നത്? പരശുരാമൻ 21 പ്രാവശ്യം ക്ഷത്രിയന്മാരെ ഉന്മൂലനം ചെയ്തു. ജമദഗ്നി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരശുരാമന്റെ അച്ഛനല്ലേ. അവരുടേതായ പദവികളിൽ ശക്തിയുതം അവസ്ഥിതരായിരിക്കുന്ന ധിക്കാരികളായ രാജാക്കന്മാരെ വധിച്ചുകൊണ്ട് ജമദഗ്നൻ ഭഗവത് ശക്തി പ്രദർശിപ്പിച്ചു. ഭഗവാന്റെ അധികാരപ്പെടുത്തപ്പെട്ട അവതാരമായ നാരദനും പൂർണ്ണ അംശ അവതാരമായ വരാഹവും അധികാരപ്പെടുത്തപ്പെട്ട പരോക്ഷ അവതാരമായ ശ്രീബുദ്ധനും സാമാന്യ ജനങ്ങളിൽ വിശ്വാസം ജനിപ്പിച്ചു. അപ്പൊ ഭഗവാന്റെ അവതാരമായിട്ട് നാരദ മഹർഷി വന്നു, വരാഹം വന്നു, പിന്നെ ആരാണ്? ശ്രീബുദ്ധൻ വന്നു. ശ്രീബുദ്ധൻ വന്നിട്ട് എന്താണ്? നമ്മളുടെ പോലുള്ള ജീവാത്മാക്കൾ തന്നെയാണ് ഈ മൃഗങ്ങളെല്ലാതും, അതിനെ വധിക്കാൻ പാടില്ല, നമുക്ക് അതിന്റെ ശാപം കിട്ടുമെന്ന് പറഞ്ഞ് അവരെ എന്തിലേക്ക് കൊണ്ടുവന്നു? അവരെ ആ ഒരു മനുഷ്യത്വപരമായ രീതിയിൽ അതിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് ശ്രീബുദ്ധന് സാധിച്ചു. വരാഹാവതാരം വന്നിട്ട് എന്താ ചെയ്യുന്നത്? ഭൂമിയെ വീണ്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നാരദ മഹർഷി ഭക്തിത സേവനത്തെ കുറിച്ച്, ആ ജ്ഞാനത്തെ കുറിച്ചൊക്കെ എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് ശ്രമിച്ചു. ഇതൊക്കെ ഭഗവാന്റെ അധികാരപ്പെട്ട അവതാരങ്ങള് ഓരോ ദൗത്യമായിട്ടാണ് എല്ലാവരും അവതരിക്കുന്നത്. രാമാവതാരവും ധന്വന്തിരി അവതാരവും ഭഗവാന്റെ കീർത്തി, ഇവരൊക്കെ ഭഗവാനിൽ വിശ്വാസം ജനിപ്പിച്ചു. പിന്നെ ഭഗവാന്റെ രാമാവതാരമായിട്ട് വന്നിട്ട്, ധന്വന്തിരി അവതാരം വന്നിട്ട് ഭഗവാന്റെ കീർത്തിയാണ് ഉയർത്തി കാണിച്ചത്. രാമാവതാരം ധന്വന്തിരിയും വന്നിട്ട് ഭഗവാന്റെ കീർത്തി കാണിച്ചു. ബലരാമൻ, മോഹിനി, വാമനൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ സൗന്ദര്യത്തെ, ദത്താത്രേയൻ, മത്സ്യം, കുമാരന്മാർ, കപിലൻ എന്നീ അവതാരങ്ങൾ ഭഗവാന്റെ അതീന്ദ്രിയമായ വിജ്ഞാനത്തെ, നരനാരായണ അവതാരങ്ങൾ ഭഗവാന്റെ പരിത്യാഗത്തെയും പ്രദർശിപ്പിച്ചു. അപ്പൊ ഓരോ അവതാരത്തിനും ഓരോ ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പൊ ഓരോരുത്തരും ഭഗവാന്റെ ഓരോരോ കാര്യങ്ങളാണ് എന്ത് ചെയ്തത്? ഇവിടെ പ്രദർശിപ്പിച്ചത്. ആകയാൽ പ്രത്യക്ഷവും പരോക്ഷവുമായ ഭഗവാന്റെ വ്യത്യസ്ത അവതാരങ്ങൾ വിഭിന്ന സവിശേഷതകളെ സ്പഷ്ടമാക്കി. അപ്പോ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും വന്നിട്ടുള്ള ഭഗവാന്റെ ഓരോ അവതാരങ്ങള് എന്താ ചെയ്തത്? ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള പല പല സവിശേഷതകളാണ് സ്പഷ്ടമാക്കി തന്നത്. എന്നാൽ ആദി ഭഗവാനായ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷന്റെ സമ്പൂർണ്ണ ലക്ഷണങ്ങളെയും പരിപൂർണ സവിശേഷതകളെയും പ്രദർശിപ്പിച്ചു. പക്ഷെ എന്നിട്ട് എന്താണ്? ഭഗവാന്റെ ആദി ഭഗവാനായിട്ടുള്ള ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷന്റെ സമ്പൂർണ്ണ ലക്ഷണങ്ങളെയും സവിശേഷതകളെയും പ്രദർശിപ്പിച്ചു. ആകയാൽ അപ്രകാരം സർവ അവതാരങ്ങളുടെയും സ്രോതസ്സായി ശ്രീകൃഷ്ണ ഭഗവാനെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ, കാരണം ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും, സമ്പൂർണ്ണ ലക്ഷണങ്ങളും പരിപൂർണ സവിശേഷതകളും പ്രദർശിപ്പിച്ചത് ആരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന് അവതാരങ്ങളുടെ എല്ലാം സ്രോതസ്സായിട്ട് സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇവിടെ. ഈ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രദർശിപ്പിച്ച അതിശ്രേഷ്ഠവും അനന്യ സാധാരണവുമായ സവിശേഷത തന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമായ ഗോപികമാരോടൊത്തുള്ള അദ്ദേഹത്തിന്റെ ലീലകളാകുന്നു. അപ്പോ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രദർശിച്ച അതിശ്രേഷ്ഠവും അനന്യ സാധാരണമായ ഒരു സവിശേഷത എന്താ പറയുന്നത്? ഭഗവാന്റെ ആന്തരിക ശക്തിയുടെ ആവിഷ്കാരമായിട്ടുള്ള
ഗോപികമാരോടുള്ള ഒത്തുള്ള അദ്ദേഹത്തിന്റെ ലീലകള് എന്താ പറഞ്ഞ ഭഗവാന് മാത്രം ചെയ്യാൻ സാധിക്കാവുന്ന കുറച്ച് ഗുണങ്ങളുണ്ട് അല്ലെ. നമ്മൾ പറഞ്ഞു മറ്റുള്ളവരിൽ നിന്നും ഭഗവാനെ വ്യത്യസ്തമാക്കുന്ന ഗുണങ്ങൾ പറയുന്നുണ്ട്. ആ ഗുണങ്ങള് ഭഗവാൻ പ്രദർശിപ്പിക്കുകയാണ് ചെയ്തത്. കാമരൂപേണ അഭിവ്യക്തമാക്കപ്പെട്ടതെങ്കിലും ഗോപികമാരോടൊത്തുള്ള ഭഗവാന്റെ ലീലകൾ അതീന്ദ്രിയ അസ്തിത്വത്തിലുള്ളതും പരമാനന്ദ പൂർണവും വിജ്ഞാന സമ്പൂർണവുമാകുന്നു. അപ്പൊ നമ്മള് എന്താണ് അഭിവ്യക്തമാക്കപ്പെട്ടതെങ്കിലും എന്ന് പറയുന്നത്, ഇപ്പൊ കാമരൂപത്തില് അഭിവ്യക്തമാക്കപ്പെട്ടതെങ്കിലും എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയത്വം മനസ്സിലാക്കാത്തത് കൊണ്ട് നമ്മൾ ആ രീതിയിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെയുള്ള ഭഗവാന്റെ ലീലകള് അതീന്ദ്രിയമായ അസ്തിത്വമുള്ളതും പരമാനന്ദ പൂർണവും വിജ്ഞാന സമ്പൂർണമാകുന്നു. ഗോപികമാരോടൊത്തുള്ള ഭഗവാന്റെ ലീലകളുടെ സവിശേഷ ആകർഷണത്തെ ഒരിക്കലും തെറ്റായി വ്യാഖ്യാനിക്കരുത്. അപ്പൊ ഭഗവാനും ഗോപികമാരുമായിട്ടുള്ള ലീലകള് അതൊരിക്കലും തെറ്റായി വ്യാഖ്യാനിക്കരുത്. നമുക്കറിയാം ഭഗവാൻ ഈ രാസലീല നടത്തുന്ന സമയത്ത് ഭഗവാൻ ചെറിയൊരു കുട്ടിയാണ്. ചെറിയൊരു പ്രായത്തിലാണ് ഭഗവാൻ രാസലീല നടത്തുന്നത്. നമ്മൾ ഈ പറഞ്ഞ ഗോപികമാരൊക്കെ എന്താണ് കല്യാണം കഴിഞ്ഞ് മക്കളുണ്ട്, ഭർത്താവുണ്ട്, അവരൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു പ്രായത്തിലാണ് ഭഗവാന്റെ ഈ ലീലകളെല്ലാം നടക്കുന്നത്. ഒരിക്കലും അതിനെ നമ്മൾ തെറ്റായി വ്യാഖ്യാനിക്കരുത്. ഈ അതീന്ദ്രിയ ലീലകളെ സംബന്ധിച്ച് ഭാഗവതം ദശമസ്കന്ധത്തിൽ വിശദമാക്കുന്നു. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ 10ാമത്തെ സ്കന്ധത്തിൽ വിശദമായിട്ട് ഭഗവാന്റെ ഇതൊക്കെ പറയുന്നുണ്ട്. ഗോപികമാരോടൊത്തുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലകളുടെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിക്കാൻ ഒരാളെ പ്രാപ്തമാക്കുന്നതിനായി ഭാഗവതം പഠിതാവിന്റെ മറ്റ് നവസ്കന്ധങ്ങളിലൂടെ ക്രമേണ ഊർജിതപ്പെടുത്തുന്നു. അപ്പൊ നമുക്ക് 10ാമത്തെ സ്കന്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ വായിച്ചു കഴിഞ്ഞാലും നമ്മൾ എങ്ങനെയാണ് അത് വായിക്കുന്നത്? നമ്മളും ആ പറഞ്ഞ പോലെ ആ തെറ്റായ രീതിയിലാണ് നമുക്കത് എടുക്കാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ നമ്മൾ പതുക്കെ 1, 2, 3, 4 അങ്ങനെ 9 10ാമത്തെ സ്കന്ധത്തിലേക്ക് കടന്നു കഴിയുമ്പോഴേക്കും നമ്മൾ എന്തായിട്ടുണ്ടാവും? ക്രമേണ നമ്മൾ ഊർജിതപ്പെട്ടിട്ടുണ്ടാവും. നമ്മള് ഭഗവാനെ മനസ്സിലാക്കിയ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാവും 10ാമത്തെ സ്കന്ധത്തിലേക്ക് എത്തുമ്പോഴേക്കും. അപ്പൊ അത്രയും സമയം നമുക്കുണ്ട്. നമ്മൾ പതുക്കെ അത് ചെയ്ത് പോകുമ്പോൾ നമുക്ക് എന്താണ്? നമുക്ക് ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പ്രാമാണിക കേന്ദ്രങ്ങളെ ആധാരമാക്കിയുള്ള ശ്രീല ജീവഗോസ്വാമിയുടെ പ്രസ്താവനയനുസരിച്ച് മറ്റെല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. അപ്പൊ വെറുതെ അല്ലതൊന്നും പറയുന്നത്. എങ്ങനെയാ പറയുന്നത്? പ്രാമാണിക കേന്ദ്രങ്ങളെ ആധാരമാക്കിയിട്ട് ഇതൊക്കെ എന്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ശ്രീല ജീവഗോസ്വാമിയുടെ പ്രസ്താവന അനുസരിച്ച് പറയാണ് മറ്റെല്ലാ അവതാരങ്ങളുടെയും സ്രോതസ് ഭഗവാൻ കൃഷ്ണനാകുന്നു. അദ്ദേഹത്തിന് യാതൊരു അവതാര സ്രോതസ്സുമില്ല. അപ്പൊ ഭഗവാൻ അവതരിച്ചതിന് വേറൊരു സ്രോതസ്സില്ല. ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വരുന്നത്. ഭഗവാനാണ് പ്രാഥമികമായിട്ടുള്ള അവതാരം എന്ന് പറഞ്ഞ ഭഗവാനാണ്. അവതാരിയാണ് ഭഗവാന് വേറൊരു സ്രോതസ്സില്ല. ശ്രീകൃഷ്ണ ഭഗവാനിൽ സ്വയം പരമസത്യത്തിന്റെ സർവ്വലക്ഷണങ്ങളും സമഗ്രമായി കാണപ്പെടുന്നുവെന്ന് മാത്രമല്ല, ഭഗവത്ഗീതയിൽ ഭഗവത് സമാനനായോ ഭഗവാൻ ഉപരിയായോ യാതൊരു സത്യവുമില്ലെന്ന് ഭഗവാൻ നിശ്ചിതമായി പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം പറയുന്നുണ്ട്, ഭഗവാന് തുല്യനായിട്ടോ ഭഗവാൻ ഉപരിയായിട്ടോ യാതൊരു സത്യവും ഇല്ലെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ ഉദ്ധരണിയിൽ സ്വയം എന്ന പദത്തിന് സവിശേഷ ഊന്നൽ നൽകിയിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന് അദ്ദേഹത്തിൽ നിന്നും വിഭിന്നമായ യാതൊരു ഉറവിടമില്ലെന്ന് സ്ഥിരീകരിക്കാനാണ്. ഇവിടെ ഇതിലെന്ന് പറഞ്ഞ സ്വയം എന്ന പദത്തിന് സവിശേഷ എന്ന് പറഞ്ഞാൽ ഏതേച്ച അംശകലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് പറയുന്നത് അല്ലെ. ആ സ്വയം എന്ന പദത്തിന് സവിശേഷ ഊന്നൽ നൽകിയിരിക്കുന്നത് എന്താണ്? ഭഗവാന് അദ്ദേഹത്തിൽ നിന്നും വിഭിന്നമായ യാതൊരു ഉറവിടമില്ലെന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ സ്വയം എന്നൊരു ഉദ്ധരണി ഒരു വാക്ക് കൊടുത്തിരിക്കുന്നത്. എന്നിരുന്നാലും മറ്റിടങ്ങളിൽ അവതാരങ്ങളെ അവരുടേതായ സവിശേഷ ദൗത്യത്തെ കണക്കിലെടുത്ത് ഭഗവാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. പക്ഷെ എന്നിരുന്നാലും മറ്റിടങ്ങളിലെ അവതാരങ്ങളെ, ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങളെ ആ ഒരു സവിശേഷ ദൗത്യത്തെ കണക്കിലെടുത്ത് എന്തെന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്? ഭഗവാൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അവരെ ഒരു സ്ഥലത്തും പരമസത്വം അഥവാ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് വിശേഷിപ്പിക്കുന്നില്ല. പക്ഷെ ഒരു സ്ഥലത്തും എന്ത് പറയുന്നില്ല? പരമമായ സത്യമെന്നോ പരമദിവ്യോത്തമ പുരുഷൻ എന്നോ വിശേഷിപ്പിക്കുന്നില്ല. ഇപ്പൊ ഭഗവാൻ നരസിംഹ ഭഗവാൻ അല്ലെങ്കിൽ ശ്രീരാമസ്വാമി എന്ന് പറയുന്നല്ലാതെ പരമദിവ്യോത്തമ പുരുഷൻ എന്നോ പരമസത്യം എന്നോ ഒരിക്കലും പറയുന്നില്ല. ഭഗവാന്റെ അവതാരങ്ങളാണ് അവരെ ഭഗവാൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു പ്രത്യേക ദൗത്യം
ചെയ്യാനായിട്ട് അവതരിച്ചതായിരിക്കും. അപ്പൊ ഭഗവാന്റെ ആ ശക്തി അവർക്ക് നൽകിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഭഗവാന്റെ അംശമോ പൂർണ്ണാംശങ്ങളായിരിക്കും. പക്ഷെ ഒരിക്കലും അവരെ പരമസത്യമെന്നോ പരമദിവ്യോത്തമ പുരുഷനെന്നോ വിശേഷിപ്പിക്കുന്നില്ല. ഈ ശ്ലോകത്തിൽ സ്വയം എന്ന പദം വിശിഷ്ടമായ പരമോന്നത അധികാരത്തെ സൂചിപ്പിക്കുന്നു. പരമോന്നതനായ ശ്രീകൃഷ്ണൻ ദ്വിതീയനല്ല, അദ്വിതീയനാണ്. ഭഗവാൻ സ്വയം നിരവധി ഭാഗങ്ങളായി, അംശങ്ങളായി, അണുക്കളായി സ്വയം രൂപ, സ്വയം പ്രകാശ, തദേകാത്മ, പ്രഭവ, വൈഭവ, വിലാസ, അവതാര, ആവേശ, ജീവാത്മ എന്നിങ്ങനെ സ്വയം വിസ്തരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ്? ദ്വിതീയനല്ല, എങ്ങനെയാണ്? അദ്വിതീയനാണ് അല്ലെ? ദ്വിതീയനല്ല, അദ്വിതീയനാണ് ഭഗവാൻ. ഭഗവാൻ സ്വയം നിരവധി ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ അംശങ്ങളായിട്ട്, അണുക്കളായിട്ട്, അല്ലെങ്കിൽ ഭഗവാൻ അംശമായിട്ടായിരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ടായിരിക്കും. അങ്ങനെ ഭഗവാൻ സ്വയം വിസ്തരിച്ചിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞു സ്വയം രൂപം, സ്വയം പ്രകാശം, തദേകാത്മ, പ്രഭവ, വൈഭവ, വിലാസ, അവതാര, ആവേശ, ജീവാത്മ, അങ്ങനെ സ്വയം വിസ്തരിച്ചിരിക്കുന്നു ഒക്കെ വരുന്നുണ്ട്. എന്ന് മാത്രമല്ല സർവ്വത്തിലും യഥായോഗ്യമായ വ്യക്തികളിലും വ്യക്തിത്വങ്ങളിലും ആവശ്യം വേണ്ടുന്ന അസംഖ്യം ശക്തികളും സംഭരിച്ച് നൽകിയിരിക്കുന്നു. അപ്പൊ അത് മാത്രമല്ല, എന്താണ് അങ്ങനെ വിസ്തരിച്ചിട്ട് യഥായോഗ്യമായ വ്യക്തികളിലും വ്യക്തിത്വങ്ങളിലും അവശ്യം വേണ്ട അസംഖ്യം ശക്തികള് സംഭരിച്ച് നൽകിയിരിക്കുന്നു. അതീന്ദ്രിയ വിഷയത്തിൽ അവഗാഹമുള്ള പണ്ഡിതർ പരമോന്നതനായ ശ്രീകൃഷ്ണന്റെ പ്രധാന 64 സവിശേഷ ഗുണങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിച്ചിരിക്കുന്നു. അപ്പോ അതീന്ദ്രിയ വിഷയത്തില് അവഗാഹമുള്ള അറിവുള്ള പണ്ഡിതന്മാരെന്താണ്? ഭഗവാന്റെ 64 സവിശേഷ ലക്ഷണങ്ങള്, ആ ലക്ഷണങ്ങളെല്ലാം സസൂക്ഷ്മം നിരീക്ഷിച്ചിരിക്കുന്നു. ഭഗവാന്റെ സർവവിസ്തരണങ്ങളും അഥവാ വിഭാഗങ്ങളും ഈ വിശേഷ ഗുണങ്ങളുടെ നാമമാത്രമായ ശതമാനമേ ഉൾക്കൊള്ളുന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ ഈ പറഞ്ഞ വിസ്തരണങ്ങളായാലും ഭഗവാന്റെ എന്താ പറയാ പൂർണ്ണാംശങ്ങളായാലും എല്ലാത്തിലും എന്താണ്? നാമമാത്ര ഗുണം മാത്രമേ, അത് നാമമാത്രമായിട്ടുള്ള ചെറിയൊരു ഗുണത്തിൽ മാത്രമേ, അതിനൊരു ശതമാനം മാത്രമേ ഇതിലൊക്കെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നുള്ളൂ. എന്നാൽ വിശേഷ ഗുണങ്ങൾ ശ്രീകൃഷ്ണനിൽ 100% ആവിഷ്ടമായിരിക്കുന്നു. പക്ഷെ ഭഗവാൻ കൃഷ്ണനിലാണ് ഈ എല്ലാ വിശേഷ ഗുണങ്ങളും 100% ആരിലാണ്? ഭഗവാൻ കൃഷ്ണനിലാണ്. മറ്റുള്ളവരിലേക്ക് നാമമാത്രമായിട്ടുള്ള ചെറിയൊരു ശതമാനം മാത്രമേ മറ്റുള്ളവരിലേക്ക് ട്രാൻസ്ഫർ ആകുന്നുള്ളൂ. മാത്രവുമല്ല ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വവിസ്തരണങ്ങളായ സ്വപ്രകാശ തത് ഏകാത്മ മുതൽ അവതാരങ്ങൾ വരെയുള്ള വിഭാഗങ്ങളെല്ലാം തന്നെ വിഷ്ണു തത്വങ്ങളാകുന്നു. അപ്പോ ഭഗവാന്റെ സ്വവിസ്തരണങ്ങളായിട്ടുള്ള സ്വപ്രകാശവും തത് ഏകാത്മ മുതലായിട്ടുള്ള അവതാരങ്ങള് എല്ലാം തന്നെ വരെയുള്ള എല്ലാ വിഭാഗങ്ങളും എങ്ങനെയാണ്? എല്ലാം വിഷ്ണു തത്വങ്ങളാണ്. അവ ഈ സവിശേഷ ഗുണങ്ങൾ 93% ഉടമസ്ഥതയിലാക്കിയിരിക്കുന്നു. അപ്പോ വിഷ്ണു തത്വങ്ങള്, ഭഗവാന്റെ വിഷ്ണു തത്വങ്ങള്, ഭഗവാന് 100% പറഞ്ഞു. ഭഗവാന്റെ ആ വിഷ്ണു തത്വങ്ങള് എങ്ങനെയാ പറഞ്ഞ? ഇവ ഈ സവിശേഷത ഗുണങ്ങള് 93% ഉടമസ്ഥതയിലാക്കിയിരിക്കുന്നുണ്ട്. അവതാരമോ ആവേശമോ ഈ ഇരു വിഭാഗങ്ങൾക്കും മധ്യയല്ലാത്ത ശിവഭഗവാൻ ഈ സവിശേഷ ഗുണങ്ങളുടെ ഏകദേശം 84% അധീനതയിലാക്കിയിരിക്കുന്നു. അപ്പൊ മഹാദേവൻ എങ്ങനെയാണ്? 84% അത് വരുന്നത്. 84% അധീനതയായിട്ട് ആര് വരുന്നത്? മഹാദേവൻ വരുന്നത്. എന്നാൽ ജീവിതത്തിന്റെ വിഭിന്ന പദവിയിലുള്ള വ്യക്തിഗത ആത്മാക്കൾ അങ്ങേയറ്റം 73% ഈ സവിശേഷത ഗുണങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പൊ ജീവാത്മാക്കൾക്ക് 73% ഈ സവിശേഷത ഗുണങ്ങള് സ്വന്തമാക്കിയിരിക്കുന്നത്. ഭൗതിക അസ്തിത്വത്തിലെ ബദ്ധ ജീവിതത്തിൽ ജീവാത്മാക്കൾ ഈ ഗുണങ്ങൾ അത്യധികം തുച്ഛമായ അളവിൽ ജീവാത്മാക്കളുടെ ധർമാനുസൃത ജീവിതത്തിന്റെ ഏറ്റക്രമം അനുസരിച്ച് കൈവശമാക്കിയിരിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിലെ ബദ്ധ ജീവിതത്തിലെ ജീവാത്മാക്കൾ ഈ ഗുണങ്ങൾ അത്യധികം തുച്ഛമായ അളവില് ജീവാത്മാക്കളുടെ ധർമാനുസൃത ജീവിതത്തിന്റെ ഏറ്റക്രമം അനുസരിച്ച് കൈവശമാക്കിയിരിക്കുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും 73% ഈ ഗുണങ്ങൾ ഉണ്ടാകില്ല. എങ്ങനെയാണ്? ആ ധർമാനുസൃത ജീവിതത്തിന്റെ ഏറ്റക്രമം അനുസരിച്ച്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന ജീവിതത്തിന്റെ
കർമാനുസൃതമായിട്ടുള്ള ജീവിതമാണെങ്കിൽ അവർക്ക് കൂടുതലായിരിക്കും, അല്ലാത്തവർക്ക് കുറവായിരിക്കും. ആ ജീവിതത്തിന്റെ ഏറ്റക്രമം അനുസരിച്ചാണ് അത് നമ്മൾ കൈവശമാക്കിയിരിക്കുന്നത്. ജീവാത്മാക്കളിൽ അതിശ്രേഷ്ഠനും ഏക പ്രപഞ്ചത്തിന്റെ പരമനിയന്താവും ബ്രഹ്മദേവനാകുന്നു. അദ്ദേഹം സവിശേഷ ഗുണങ്ങളിൽ 78% പൂർണ്ണമായി ആർജിച്ചിരിക്കുന്നു. അപ്പൊ ബ്രഹ്മദേവന് 78% പൂർണ്ണമായിട്ട് ആ ഗുണങ്ങൾ ആർജിക്കാൻ സാധിക്കുന്നത്. മറ്റെല്ലാ ദേവന്മാരും അതേ സവിശേഷ ഗുണങ്ങൾ അല്പമാത്രമായ അളവിൽ സ്വന്തമാക്കിയിരിക്കുന്നു. അപ്പൊ ഓരോരുത്തരും ആ ഗുണങ്ങള് അല്പമാത്രമായ അളവിലാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം മാനവരിൽ ഗുണങ്ങൾ അത്യധികം തുച്ഛമായ അളവിലാണ് നിലകൊള്ളുന്നത്. പക്ഷെ മനുഷ്യരില് ഈ ഗുണങ്ങൾ എങ്ങനെയാണ്? വളരെ തുച്ഛമായ അളവിലാണ് നിലകൊള്ളുന്നത്. മനുജന്റെ പരിപൂർണതയുടെ മാനദണ്ഡം ഈ സവിശേഷത ഗുണങ്ങളെ 78% സമ്പൂർണമായി വികസിപ്പിക്കുകയാണ്. അപ്പൊ മനുഷ്യന്റെ പരിപൂർണതയുടെ മാനദണ്ഡം ഈ സവിശേഷത ഗുണങ്ങൾ. അപ്പൊ പരിപൂർണതയുടെ മാനദണ്ഡത്തിൽ എത്തിക്കഴിഞ്ഞാല് നമ്മള് ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മള് എത്ര വരെ എത്താം? 78% വരെ നമുക്ക് എത്താനായിട്ട് സാധിക്കും. ശിവൻ, വിഷ്ണു അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ എന്നിവർക്കുള്ള സമാന സവിശേഷ ഗുണങ്ങൾ ജീവാത്മാക്കൾ ഒരിക്കലും സ്വായത്തമാക്കില്ല. എന്നിരുന്നാൽ പോലും നമ്മള് എത്ര പരിശുദ്ധിയിലേക്ക് എത്തി, നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തിയാൽ പോലും 78% വരെ നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പോഴും നമുക്ക് ഭഗവാന്റെയോ വിഷ്ണുവിന്റെയോ ശിവന്റെയോ ആ ലെവലിലേക്ക്, ആ ഗുണങ്ങളിലേക്ക് നമുക്ക് ഒരിക്കലും ജീവാത്മാക്കൾക്ക് ഒരിക്കലും സ്വായത്തമാക്കാനായിട്ട് സാധിക്കില്ല. 78% അതീന്ദ്രിയ ഗുണങ്ങൾ സമ്പൂർണമായി സ്വായത്തമാക്കിയ ജീവാത്മാവിന് ദേവപദവിയിലേക്ക് ഉയരാമെങ്കിലും അവന് വിഷ്ണു, ശിവൻ അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ എന്നിവരെ പോലെ ആയിത്തീരാൻ ഒരിക്കലും സാധ്യമല്ല. കാലക്രമേണ അവന് ബ്രഹ്മാവായി തീരാം. അപ്പൊ നമ്മള് ഒരു ജീവാത്മാവ് ഭക്തിയുത സേവനമൊക്കെ ചെയ്ത് ശുദ്ധഭക്തനായി ആ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാല്, പരിപൂർണതയിലെ മാനദണ്ഡം പാലിച്ച് ആ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ, പരിപൂർണതയിൽ എത്തിക്കഴിഞ്ഞാൽ എത്രയാണ്? 78% വരെ നമുക്ക് സ്വായത്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോഴും നമുക്ക് ആ ദേവപദവിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കും, ബ്രഹ്മദേവനാവാനായിട്ട് സാധിക്കും, ബ്രഹ്മാവായിട്ട് തീരാനായിട്ട് സാധിക്കും. പക്ഷെ ഒരിക്കലും മഹാദേവനോ വിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ പോലെ ആയിത്തീരാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. ആത്മീയ ആകാശത്തിലെ എല്ലാ ഗ്രഹനിവാസികളായ ദൈവിക ജീവാത്മാക്കളും ഹരിധാമം എന്നും മഹേശ്വരധാമം എന്നും അറിയപ്പെടുന്ന വിഭിന്ന ആത്മീയ ഗ്രഹങ്ങളിലെ ഭഗവാന്റെ ശാശ്വത സഹചാരികളാണ്. അപ്പൊ ആത്മീയ ആകാശത്തിലെ എല്ലാ ഗ്രഹ നിവാസികളായിട്ടുള്ള ദൈവിക ജീവാത്മാക്കൾ ഒന്നില്ലെങ്കിൽ ഹരിയുടെ ധാമത്തിലേക്ക് അല്ലെങ്കിൽ മഹേശ്വരധാമം എന്നറിയപ്പെടുന്ന ആത്മീയ ഗ്രഹങ്ങളിലെ ശാശ്വതമായിട്ടുള്ള സഞ്ചാരികളാണ്. സർവമാന ആത്മീയ ഗ്രഹങ്ങളും ഉപരിയായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തെ കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. അപ്പോ ഇതിന്റെ ഒക്കെ മുകളിലാണെന്ത്? എല്ലാ ആത്മീയ ഗ്രഹങ്ങൾക്കും ഉപരിയായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ധാമം. അതിനെ ഗോലോക വൃന്ദാവനം അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ ലോകം എന്ന് അഭിസംബോധന ചെയ്യുന്നു. പൂർവമായി പ്രസ്താവിച്ച 78% സവിശേഷ ഗുണങ്ങളും പരിപൂർണമായി സ്വായത്തമാക്കിയ ശ്രേഷ്ഠ ജീവാത്മാക്കൾക്ക് നിലവിലെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ശേഷം കൃഷ്ണലോകം എന്ന ഗ്രഹത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുന്നു. അപ്പോ പൂർവമായി പ്രസ്താവിച്ച 78% സവിശേഷ ഗുണങ്ങളും പരിപൂർണമായിട്ട് സ്വായത്തമാക്കിയ ശ്രേഷ്ഠ ജീവാത്മാക്കൾക്ക്. അപ്പൊ എപ്പോഴാണ് ഏതെങ്കിലും ഒരു ജീവാത്മാവിന് ഈ 78% ആ സവിശേഷത ഗുണങ്ങള് സ്വായത്തമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് എവിടേക്ക് പോകാൻ സാധിക്കും? കൃഷ്ണലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഈ 78%ത്തിലേക്ക് നമ്മള് എത്താന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് ഇന്നൊരു പുതിയൊരു അറിവ് നമുക്ക് കിട്ടിയത് അല്ലെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ